ഹലോ അപ്പോൾ വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റ്സ് ആൻഡ് പോട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പെറ്റ് ഷോപ്പാണ്. അപ്പം നമ്മൾ ഇന്ന് വാങ്ങാൻ പോകുന്നത് ഹാംസ്റ്റർ നമ്മൾ വാങ്ങി. അപ്പം ഇന്ന് ഞാൻ അത് കാണിച്ചു നമ്മൾ ഹാംസ്റ്ററും പിന്നെ ഇതിൻ്റെ പേര് ആഫ്രിക്കൻ ലവ് ബേർഡ് ആണ്. നമ്മളിത് വാങ്ങി. ഇത് നമ്മൾ റെഡ് ഐസ് ആണ്. അപ്പം ഇത് റെയറാണ്. ബാക്കി എല്ലാത്തിനും റെഡ് ഐസ് ഇല്ല. ഇതിന് മാത്രമേ ഉള്ളൂ റെഡ് ഐസ്. നമ്മൾ റെഡ് ഐസ് നോക്കി എടുത്തു. നമ്മൾ ഇന്ന് ഹാംസ്റ്റർ വാങ്ങി. ഇതേ സാധനമാണ് നമ്മൾ വാങ്ങിയത്. ഇതേ സാധനം തന്നെ നമ്മൾ വാങ്ങിയത്. പക്ഷേ വേണ്ട ഹാംസ്റ്റർ കാണിച്ചിട്ടല്ലോ. അപ്പം ഹാംസ്റ്ററിനുള്ള ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഫ്ലവർ സീഡ് ഇവിടുന്ന് തന്നെ തരുന്നതായിരിക്കും. സൺഫ്ലവർ സീഡുണ്ട്. സൺഫ്ലവർ സീഡ് നമുക്ക് ഹാംസ്റ്റർ ഫുഡായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അങ്ങനെ കൊടുക്കാം. അപ്പം ഇവിടെ എല്ലാം ഉണ്ട്. നമ്മളിപ്പം ഇതുപോലെ വേണമെങ്കിൽ ഇതിൻ്റെ നമ്പർ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നമ്മൾ വന്നപ്പോൾ വേറെ സാധനം വന്ന് സീക്കി കോഴി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന സാധനമാണ് സീക്കി കോഴി. വേറെ ഒരാണും ഈ റെഡ് ഫുഡുള്ളതാണ് ഒരാണ്. ബാക്കി രണ്ടെണ്ണം പെണ്ണാണ്. ഇവിടെ കൊക്കോട്ടയിലുണ്ട്. കൊക്കോട്ടയിൽ കൊക്കോട്ടയിലിൻ്റെ ഒരെണ്ണം മറ്റേ രണ്ടെണ്ണം ഒറ്റയ്ക്കായിപ്പോയി. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരെണ്ണം അടി കൊണ്ടുണ്ട്. അതുകൊണ്ട് അത് മാത്രം ഒറ്റയ്ക്കായിപ്പോയി. പിന്നെ ഇവിടെ ഗിനി പിഗ് ഉണ്ട്, റാബിറ്റ് ഉണ്ട്. അതൊക്കെ ഓരോ ടൈപ്പാണ്. ഇവിടെ തന്നെ ഫുഡും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നെങ്കിൽ ഇവിടുത്തെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ പലതരം മീനുകളെല്ലാം ഉണ്ട്. അരവണ ഉണ്ട്. അരവണ ഇവിടെ ഒരു പേരിന് ഇതിൻ്റെ ഒരു പേരിന് ഇത് 80 രൂപയാണ്. ഇവിടെ എല്ലാം നല്ല വില കുറച്ചൊക്കെ തരും. അപ്പോൾ നിങ്ങൾ വാങ്ങണമെങ്കിൽ ഇവിടെ തന്നെ വന്നാൽ മതി. ഈ മീനിന് 120 രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പം ഇതിൻ്റെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. കണ്ടുപിടിച്ചോ ഇതിൻ്റെ നമ്പർ എത്രയാണ്? അതിൻ്റെ നമ്പർ ഈ ഇതിൻ്റെ ഫോൺ നമ്പർ നമ്പറാണോ? അല്ല നമ്മൾ വീഡിയോ എടുക്കാം. 9496364649 9496364649. ഇതാണ് ഈ ഷോപ്പിൻ്റെ ഓണർ. അപ്പം ഇവിടെ നമ്മൾ ഗിരിപ്പിക്കുന്നില്ല. ഇവിടെ മൈസ് ഉണ്ട്. മൈസ് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടതാണ്. മൈസ് ചാടാൻ നോക്കുകയാണ് മൈസ്. ഹലോ മൈസിനെ തന്നെ കണ്ട് മൈസ് പേടിച്ചു പോയി. മൈസിനെ കണ്ട് മൈസ് പേടിച്ചു പോയി. ഇവിടെ എല്ലാം ഇതൊക്കെ റെയർ ആയിട്ടാണ്. ഇതൊക്കെ ഇമ്പോർട്ടഡാണ്. അവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഇതൊക്കെ റെയർ സാധനങ്ങളാണ്. ഇവർ എല്ലാം നല്ല ചീപ്പായിട്ടുള്ള വിലയ്ക്ക് വിൽക്കും. നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ വന്നു. ഇവിടെ എല്ലാം ഉണ്ട്. പെറ്റ്സിനുള്ള ഫുഡ്സ് എല്ലാം ഉണ്ട്. അതിപ്പം ഒരു കാര്യം കണ്ടത് ഇതിൻ്റെ കൂട്ടുകാരനാണ്. ഇതല്ലേ ഞാൻ കണ്ട് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ഫിഷൊക്കെ അതിന് 6000 നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ എൻ്റെ 2 കൂട്ടുകാരന്മാരാണ്. അപ്പം ഇവൻ അമ്മ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരനാണ്. പിന്നെ ഇവൻ മാധവ് ഇവൻ്റെ ഫാമിലി ഫ്രണ്ടായിട്ട് വരും. എല്ലാം കാണിച്ചു ഇവിടെ ഇത്രയും കാണിച്ചു. ഇത് ചാടി കഴിക്കുന്നത് ജനമാണ്. ഇന്നെൻ്റെ കൂട്ടുകാരൻ്റെ ഇന്ന് രാവിലെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ വന്നിട്ട് കൈ ചുമ്മാ നീട്ടി നോക്കി.
കയ്യിൽ ഇവിടെ കൊരുത്ത് കിടക്കായിരുന്നു ഈ മീൻ. ഫീമെയിൽ ഫീമെയിൽ ഒരു മോൺസ്റ്റർ സാധനം ഇവിടെ കിടപ്പുണ്ട്. സക്കർ വലിയ സക്കർ വെറും 100 രൂപ. രണ്ട് ടാങ്ക് ടാങ്ക് എല്ലാം ഉണ്ട് ഇവിടെ. ഷാർക്കുണ്ട്, ടാങ്ക്, ഗപ്പി 3 പേര് 200 രൂപയാണ് ഗപ്പി. ഇതും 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 ഇഷ്ടമുള്ള ഈ നാട്ടിൽ നിന്ന് ഇഷ്ടമുള്ള ഏതാണ് എടുക്കാം. അപ്പം ഫോൺ നമ്പറൊക്കെ എല്ലാം ഉണ്ടല്ലോ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.